കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിലേക്ക് നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടി എഴുതി ചേർത്തിരിക്കുകയാണ് ഇന്ന് കേരളം. ഈ സന്തോഷ നിമിഷത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു. സഹോദരി സഹോദരന്മാരെ, എല്ലാവരും സന്തോഷിക്കുന്ന ഒരു സായാഹ്നമാണിത്. സിയാലിന് ബിസിനസ് ജെറ്റ് ടെർമിനൽ സ്വന്തമാകുന്നു. അത് ഇന്ന് നാടിന് സമർപ്പിക്കുന്നു. ഇവിടെ പറയുകയുണ്ടായി, രാജ്യത്തെ ഏറ്റവും വലിയ ബിസിനസ് ജെറ്റ് ടെർമിനലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആഭ്യന്തര രാജ്യാന്തര യാത്രകൾക്ക് വേണ്ടി 2 ടെർമിനലുകളാണ് ഈ വിമാനത്താവളത്തിലുള്ളത്. ഇതോടുകൂടി 3ാമതൊരു ടെർമിനൽ കൂടി സജ്ജമായിരിക്കുന്നു. ഇത്തരത്തിൽ പ്രത്യേകം ബിസിനസ് ജെറ്റ് ടെർമിനലുള്ള നമ്മുടെ രാജ്യത്തെ 4ാമത്തെ വിമാനത്താവളമാവുകയാണ് കൊച്ചി. ഇത് ഈ വിമാനത്താവളത്തിൻ്റെ വികസന നാൾ വഴിയിലെ നാഴികക്കല്ല് തന്നെയാണ്. ഇപ്പം ചാർട്ടേഡ് വിമാനങ്ങൾക്കും സ്വകാര്യ വിമാനങ്ങൾക്കും അവയിലെ യാത്രക്കാർക്കും പ്രത്യേക സേവനം നൽകുക എന്നതാണ് സാധാരണ നിലക്ക് ബിസിനസ് ജെറ്റ് ടെർമിനലുകളുടെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നേരത്തെ ബഹുമാന്യ യൂസഫ് അലി പറയുകയുണ്ടായി, ഗോവയിലേക്കും മറ്റും പോകുന്ന ടൂറിസ്റ്റുകൾ അടങ്ങുന്ന ചാർട്ടേഡ് വിമാനങ്ങളെക്കുറിച്ച്. ഇവിടെ അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ സാധാരണ നിരക്ക് നല്ല വർധനവാണ് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലുണ്ടാകുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെയും ശ്രദ്ധ ഇങ്ങോട്ട് ആകർഷിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സൗകര്യം നല്ല രീതിയിൽ ഒരുങ്ങിയിരിക്കുന്നു എന്ന് കണ്ടാൽ ചാർട്ടേഡ് വിമാനത്തിൽ വിദേശത്തുനിന്നുള്ള ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചേരും. ഇന്നത്തെ കാലത്ത് ഒട്ടേറെ അന്താരാഷ്ട്ര കോൺഫറൻസുകൾ നടക്കുന്നുണ്ട് പല കാര്യങ്ങൾ. ചിലത് ബിസിനസ് കോൺഫറൻസുകളാകാം, മറ്റു ചിലത് വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ സമ്മേളനമാകാം. എന്നാൽ അത്തരം കാര്യങ്ങൾക്കെല്ലാം പ്രധാന വേദിയായി നമ്മുടെ കേരളം മാറുന്നുണ്ട്. അതിന് ഒട്ടേറെ ഘടകങ്ങളുമുണ്ട്. അത്തരം കോൺഫറൻസുകളിൽ ചിലതിൽ ചാർട്ടേഡ് വിമാനത്തിൽ ആളുകൾ വരും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങുന്നു വരുമ്പോൾ അത്തരം വരവിന് പ്രോത്സാഹനം കിട്ടും. അതിൻ്റെ ഭാഗമായി അതുപോലുള്ള കോൺഫറൻസുകളുടെ എണ്ണം കൂടും. അതുണ്ടാക്കുന്ന മറ്റനുബന്ധ സൗകര്യങ്ങളും പുരോഗതിയും നമ്മുടെ നാടിന് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ബിസിനസ് ജെറ്റ് ടെർമിനലുകൾ
ഇത്തരത്തിൽ നാടിൻ്റെ പുരോഗതിക്ക് കൂടി സഹായകരമാവുകയാണ്. പക്ഷെ ഇവിടെ ഇന്ത്യയിലെ ആദ്യത്തെ ചാർട്ടർ ഗേറ്റ്വേക്ക് കൂടി തുടക്കമാവുകയാണ്. അപ്പോൾ ബിസിനസ് ജെറ്റ് ടെർമിനൽ എന്നതിനപ്പുറമുള്ള ഒരു ചുവടുവെപ്പായിട്ടാണ് ചാർട്ടർ ഗേറ്റ്വേക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയിലെ നേതൃനിരയിലേക്ക് കൊച്ചി വിമാനത്താവളം ഉയരുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇവിടെ പറഞ്ഞു, ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ടാണ്, 10 മാസം കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചാർട്ടർ ഗേറ്റ്വേയിലൂടെ മീറ്റിംഗ്സ്, ഇൻസെൻറ്റീവ്സ്, കോൺഫറൻസ്, എക്സിബിഷൻ എന്നിവ ഉൾപ്പെടുന്ന മൈസ് സെക്ടറിലെ വിവിധ പരിപാടികൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഏകോപിപ്പിക്കാൻ കഴിയും. ഇതുമാത്രമല്ല, രാജ്യാന്തര സമ്മേളനങ്ങൾ, ബിസിനസ് മീറ്റുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും CIALന് കഴിയും. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ടൂറിസം ഡെസ്റ്റിനേഷനായ കേരളത്തിൽ സംസ്ഥാന സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള ഒരു കമ്പനി ഇപ്രകാരമൊരു ചുവടുവെപ്പ് നടത്തുന്നു എന്നത് മാതൃകാപരമായ കാര്യമാണ്. ചാർട്ടർ ഗേറ്റ്വേ എന്ന ആശയം സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ വിമാനത്താവളം നടത്തിക്കാൻ മാത്രമല്ല, ബിസിനസ് കോൺഫറൻസുകൾ, അനുബന്ധ വിനോദസഞ്ചാരം എന്നിവ ഏകോപിപ്പിക്കാൻ CIALന് കഴിയും. മാത്രമല്ല, കുറഞ്ഞ ചാർട്ടർ വിമാനങ്ങൾ ഇവിടെ എത്തിക്കാനും CIALന് കഴിയും. താരതമ്യേന കുറഞ്ഞ ചെലവിൽ ബിസിനസ് ജെറ്റ് സർവീസുകൾ നടത്താനുള്ള ഒരു വേദി ഇതിലൂടെ തുറക്കപ്പെടുകയാണ് ഉണ്ടാവുക. ഇപ്പം 40,000 ചതുരശ്രടി വിസ്തീർണത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് CIALൻ്റെ ബിസിനസ് ജെറ്റ് ടെർമിനൽ ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ കാർ പാർക്കിംഗ്, ഡ്രൈവ് ഇൻ പോർച്ച്, ലോബി, വിപുലമായ 5 ലോഞ്ചുകൾ, ചെക്ക് ഇൻ, ഇമിഗ്രേഷൻ, കസ്റ്റംസ്, ഹെൽത്ത്, സെക്യൂരിറ്റി സംവിധാനങ്ങൾ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്, ഫോറിൻ എക്സ്ചേഞ്ച് കൗണ്ടർ, ഇത്തരം കാര്യങ്ങളെല്ലാം ബിസിനസ് ജെറ്റ് ടെർമിനലിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അതീവ സുരക്ഷ ആവശ്യമുള്ള VVIP അതിഥികൾക്കായി 10,000 ചതുരശ്രടി വിസ്തീർണത്തിൽ ഒരു സേഫ് ഹൗസും സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പദ്ധതികൾ നിരന്തരം ഏറ്റെടുക്കാനും നിശ്ചിത സമയത്തിന് മുൻപ് തന്നെ തൃപ്തികരമായി അവ പൂർത്തിയാക്കാനും CIAL കാണിക്കുന്ന ശ്രദ്ധ പ്രത്യേകം എടുത്തു പറയേണ്ടതായി. കോവിഡ് പ്രതിസന്ധികൾക്കിടയിലും നവീനമായ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ
സിയാൽ ഏറ്റെടുത്ത് നടപ്പിലാക്കി. അവയാകട്ടെ കോവിഡ് സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് മുക്തി നേടാൻ സിയാലിന് സഹായകമായി. അതിൻ്റെ കൂടി ഫലമായാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ 92.66%, വിമാന സർവീസുകളുടെ എണ്ണത്തിൽ 60.06% വളർച്ച സിയാലിനെ കൈവരിക്കാൻ കഴിഞ്ഞത്. അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ രാജ്യത്ത് 3-ാം സ്ഥാനത്താണ് കൊച്ചി വിമാനത്താവളം നിൽക്കുന്നത്. വിമാനത്താവളത്തിൻ്റെയും സമീപ മേഖലകളുടെയും മുഖച്ഛായ മാറ്റുന്നതിനുതകുന്ന വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തു വരുന്നത്. ഓരോ പദ്ധതിയും പൂർത്തിയാക്കേണ്ട കാലയളവ് സംബന്ധിച്ച് കൃത്യമായ കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. 2023 ഒക്ടോബറിൽ കമ്മീഷൻ ചെയ്യത്തക്ക വിധമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 3-ാമത്തെ ടെർമിനലിൻ്റെ മുൻഭാഗത്ത് 4,00,000 ചതുരശ്രടി വിസ്തീർണത്തിൽ കമേഴ്സ്യൽ സോൺ ആരംഭിക്കുന്നതിനുള്ള പദ്ധതിക്ക് അടുത്ത മാസം തുടക്കമാവും. നിർമ്മാണം പുരോഗമിച്ചു വരുന്ന പഞ്ചനക്ഷത്ര ഹോട്ടൽ 2024 മാർച്ചോടെ പ്രവർത്തന സജ്ജമാകും. കോവിഡ് മഹാമാരിക്ക് ശേഷമുള്ള ഈ ഘട്ടത്തിൽ വ്യവസായ സേവന മേഖലകളിൽ പുരോഗതി കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം വർഷത്തിൽ 12.01% വളർച്ച കൈവരിച്ചെന്നാണ് കേന്ദ്ര എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ദേശീയ ശരാശരിക്ക് മുകളിലാണ്. കേരളത്തിലെ ഹോസ്പിറ്റാലിറ്റി മേഖല 114.03%, വ്യോമയാന മേഖല 74.94% വളർച്ച നേടിയിരിക്കുകയാണ്. ഇപ്പോൾ വളർന്നുകൊണ്ടേയിരിക്കുന്ന ഹോസ്പിറ്റാലിറ്റി മേഖലയെയും വ്യോമയാന മേഖലയെയും സമന്വയിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി സിയാലിൻ്റെ ഈ ബിസിനസ് ജെറ്റ് ടെർമിനൽ പദ്ധതിക്കുണ്ട്. വ്യോമയാന മേഖലയിൽ കേരളം നേടിയിട്ടുള്ള വളർച്ചയിൽ കൊച്ചി വിമാനത്താവളം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ മൊത്തം വിമാനയാത്രക്കാരിൽ 65% ഉപയോഗിക്കുന്നത് ഈ വിമാനത്താവളമാണ്. പരമാവധി കുറഞ്ഞ ചെലവിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള യാത്രാനുഭവം ഒരുക്കുക എന്ന ലക്ഷ്യത്തോട് നീതി പുലർത്താൻ സിയാലിന് കഴിയുന്നുണ്ട്. കാലോചിതമായ പുതിയ മുൻകൈകൾ അതോടൊപ്പം ഏറ്റെടുക്കാനും കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ വിമാനത്താവളമാണിത്. കഴിഞ്ഞ നവംബറിലാണ് അരിപ്പാറ പ്ലാന്റ് കമ്മീഷൻ ചെയ്തത്. അതോടെ രാജ്യത്ത് സ്വന്തം നിലക്ക് ജലവൈദ്യുത ഉൽപ്പാദനം നടത്തുന്ന ഒരേയൊരു വിമാനത്താവള കമ്പനിയായി സിയാൽ മാറിയിരിക്കുന്നു. മാർച്ചിൽ പയ്യന്നൂരിൽ
സൗരോർജ്ജ നിലയം ഉദ്ഘാടനം ചെയ്തു. അതോടെ ഭൗമഘടനയ്ക്ക് അനുസൃതമായി രാജ്യത്താദ്യമായി സൗരോർജ്ജ നിലയം സ്ഥാപിച്ച സ്ഥാപനമെന്ന ഖ്യാതിയും സിയാലിനെ ലഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ വ്യാവസായിക മുന്നേറ്റത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഗതാഗത സംവിധാനങ്ങളുടെ നവീകരണം. റോഡുകൾ, റെയിൽ ഗതാഗതം, ജലഗതാഗതം, റെയിൽ ഗതാഗതം, വ്യോമഗതാഗതം, ഇങ്ങനെ എല്ലാ മേഖലകളിലും സമാന്തരമായ വികസനം നടപ്പാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നാം വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള വ്യാവസായിക മുന്നേറ്റം സാധ്യമാവുകയുള്ളൂ. ഇതിൻ്റെയെല്ലാം ഒരു പരീക്ഷണ സ്ഥലമായി കൊച്ചി മാറുന്നു എന്നുള്ളതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇത്തരത്തിലൊരു ബിസിനസ് ജെറ്റ് ടെർമിനൽ വരുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് അതിവേഗം വളർച്ച പ്രാപിക്കുന്ന കൊച്ചി നഗരത്തിൻ്റെ വികാസത്തിന് വേഗം പകരും എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഒട്ടേറെ പദ്ധതികളാണ് കൊച്ചി നഗരത്തെ കാത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗിഫ്റ്റ് സിറ്റി. അതുപോലുള്ള അനേകം പദ്ധതികൾക്ക് ഇതെല്ലാം വേഗത കൂട്ടാൻ സഹായിക്കും. കൊച്ചി വിമാനത്താവളത്തിലെ ഇത്തരം നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും അതുമായി സഹകരിച്ച മുഴുവൻ നാട്ടുകാരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ബിസിനസ് ജെറ്റ് ടെർമിനൽ സന്തോഷപൂർവ്വം നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.